ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒ പി ഡികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയെ പറ്റിയാണ്. ഈ രോഗികൾ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ രണ്ട് രീതിയിലാണ് എൻ്റെ ഒ പി ഡികൾ എത്താറുള്ളത്. ഒന്ന് പേരൻസായിട്ട്, അതായത് രക്ഷിതാക്കളായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗം ഡോക്ടേഴ്സ് അവർ റെഫർ ചെയ്ത് ENTയിലേക്ക് വിടുന്ന കണ്ടീഷൻസാണ്. അപ്പം ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് അഡിനോയിഡിനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ എന്തൊക്കെ പേരിലാണ് നമ്മളടുത്ത് കൊണ്ടുവരുന്നത്? ഒന്നുകിൽ ചെവി വേദന എന്ന് പറഞ്ഞു കൊണ്ടുവരാം, അല്ലെങ്കിൽ രാത്രിയിൽ കൂർക്കം വലി, വാതുറന്നുറങ്ങുക, ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ജലദോഷം, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ കാണിക്കാനാണ് രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ENT ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുന്നത്. മറ്റുള്ള ഡോക്ടേഴ്സ് ഏതൊക്കെ വിഭാഗങ്ങളാണ് നമ്മളടുത്ത് റെഫർ ചെയ്യുന്നത്? പീഡിയാട്രിഷ്യൻ എന്തിനു വേണ്ടി റെഫർ ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്കുള്ള ജലദോഷം, അത് കാരണമുള്ള ശ്വാസം മുട്ടൽ, വാതുറന്നുറങ്ങൽ, ഇടയ്ക്കിടയ്ക്കുള്ള ചെവി വേദന, ഇതിൻ്റെ ഇവാലുവേഷന് വേണ്ടിയിട്ട് പീഡിയാട്രിഷ്യൻ റെഫർ ചെയ്യാറുണ്ട്. ഡെൻ്റൽ വിഭാഗം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഡെൻ്റൽ വിഭാഗത്തിലേക്ക് പല്ല് തള്ളിയിരിക്കുന്നു എന്നുള്ള കണ്ടീഷനിൽ ചെല്ലുമ്പോൾ ഡെൻ്റൽ വിഭാഗക്കാർ മൂക്കിൻ്റെ പുറകുവശത്ത് ദശയുണ്ടോ എന്നറിയാനും മൂക്കിലൂടെ ശ്വസിക്കുന്നതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ENT ഡോക്ടേഴ്സിനെ കാണിക്കാൻ പറയാറുണ്ട്. ന്യൂറോളജിസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ് റെഫർ ചെയ്യുന്നത്? കുഞ്ഞിൻ്റെ സ്വഭാവം പെട്ടെന്ന് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ രാത്രിയിൽ ഉറക്കം ശരിയാവുന്നില്ലാത്ത കുഞ്ഞുങ്ങൾ, പിന്നെ രാത്രിയിൽ കിടക്കേ മുള്ളുക എന്നുള്ളൊരു കണ്ടീഷൻ, കട്ടിലേൽ മൂത്രമൊഴിക്കുക എന്നുള്ള കണ്ടീഷൻ, ഇതൊക്കെ ഇവാലുവേഷന് വേണ്ടിയിട്ടും ENT ഡോക്ടേഴ്സിൻ്റെ അടുത്തോട്ട് വിടാറുണ്ട്. പിന്നെ വളരെ റെയറായിട്ട് കാർഡിയോളജി ഡോക്ടേഴ്സും ENT ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വിടാറുള്ളത് ഈ കുഞ്ഞുങ്ങളിൽ ഹാർട്ടിൻ്റെ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോൾ, ഉറക്ക സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹാർട്ടിന് പ്രശ്നം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇത്രയും കണ്ടീഷൻസ് എല്ലാം നമ്മൾ ഒരൊറ്റ കാര്യത്തിനെ പറ്റി ഡിസ്കസ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും: അഡിനോയിഡ്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഈ ഇത്രയും രോഗാവസ്ഥകൾക്കെല്ലാം കാരണക്കാരനായിട്ട് ഒരു അഡിനോയിഡ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി മാത്രമാണ്. എന്താണ് അഡിനോയിഡ്? നമ്മുടെ മൂക്കിൻ്റെ പുറകുവശത്തിരിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരത്തിലുള്ളത്? ഒരു കുഞ്ഞ് ജനിച്ച് അതിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത്, അതായത് ഏർലി ആയിട്ടുള്ള 6 ആഴ്ച മുതൽ 8ാമത്തെ ആഴ്ച മുതൽ തന്നെ ഈ ഗ്രന്ഥി നമ്മുടെ മൂക്കിൻ്റെ പുറകുവശത്ത് വളരാൻ തുടങ്ങും. എന്തിനു വേണ്ടിയിട്ടാണിത്? നമ്മുടെ കുഞ്ഞിൻ്റെ ആദ്യത്തെ പ്രതിരോധശേഷിയുടെ ഉറവിടമാണ് ഈ മൂക്കിൻ്റെ പുറകിലുള്ള ഈ ഗ്രന്ഥി അഡിനോയിഡ്. അതായത് കുഞ്ഞ് ജനിച്ച് വരുമ്പോൾ മൂക്കിനുള്ളിലൂടെ കയറുന്ന പൊടി, വൈറസ്, ബാക്ടീരിയയൊക്കെ ആദ്യം കോണ്ടാക്റ്റിലെത്തുന്നത് ഈ അഡിനോയിഡ് ഗ്രന്ഥിക്കാണ്. ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്താണ് ചെയ്യുന്നത്? ഈ അഡിനോയിഡ് ഗ്രന്ഥി മൂക്കിനുള്ളിൽ കയറുന്ന ഈ വൈറസ്, ബാക്ടീരിയ അല്ലെങ്കിൽ പൊടികൾക്കെതിരെയുള്ള ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്യും. B സെൽസ് എന്നാണ് ഇതിന് പറയുന്നത്. IgG, IgM, IgA എന്നുള്ള ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അഡിനോയിഡ്. ചുരുക്കം പറഞ്ഞാൽ ഈ അഡിനോയിഡ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം തന്നെയാണ്. ഇത് ഒരു 2 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഒരു ഉപയോഗം നമ്മുടെ ശരീരത്തിൽ ശരിക്കുമുള്ളത്. അതിനുശേഷം കുഞ്ഞ് വളരുന്നതനുസരിച്ച് എല്ലിലുള്ള മജ്ജയ്ക്കകത്തുനിന്ന് ഈ ആൻറ്റിബോഡീസ് പ്രതിരോധശേഷിക്ക് ആവശ്യമുള്ളവ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. പക്ഷേ ഈ അഡിനോയിഡ് ഇതിൻ്റെ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം അഡിനോയിഡിൻ്റെ ഒരു വളർച്ച എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 8 വയസ്സ് വരെ, 7 to 8 വയസ്സ് വരെ ഈ അഡിനോയിഡിൻ്റെ വളർച്ച വരികയും 8 വയസ്സ് മുതൽ ആ അഡിനോയിഡ് ചുരുങ്ങി ഒരു 12 മുതൽ 15 വയസ്സിനുള്ളിൽ തന്നെ ചുരുങ്ങി പോവുകയും ചെയ്യും. പക്ഷേ ഫെമിലിയലായിട്ടുള്ള അലർജിയുടെ പ്രോബ്ലമുള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഈ സ്കൂളുകളിലൊക്കെ പോയി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വൈറസ് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഈ അഡിനോയിഡ് ഈ പ്രതിരോധശേഷിയിൽ ഭാഗമായിട്ട് ആൻറ്റിബോഡീസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ അഡിനോയിഡിൻ്റെ സൈസ് വലുതാവുകയും, ഈ അഡിനോയിഡ് ഇരിക്കുന്ന സ്ഥലം, മൂക്കിൻ്റെ പുറകുവശം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ചെറിയ സ്ഥലത്ത് അത് ക്രമാതീതമായി വളരുമ്പോൾ കുഞ്ഞിന് മൂക്കിലൂടെ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഈ അഡിനോയിഡ് പ്രശ്നമുണ്ടാക്കുന്നത്? കുഞ്ഞുങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ ഇൻഫെക്ഷൻ തന്നെ ചെവിയിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ഇൻഫെക്ഷൻ കാരണം സൈനസൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് വളരുന്നത് കൊണ്ട് മൂക്കിനകത്തൂടെ ശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖത്തെ വളർച്ചയെ ബാധിക്കും. പല്ല് മുന്നോട്ട് തള്ളി വരും. കുഞ്ഞിന് ഉറക്കക്കുറവ് ഉണ്ടാവും. രാത്രിയിൽ ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാം. ഈ ഉറക്കക്കുറവിൽ കാരണം എന്ത് സംഭവിക്കാം? കുഞ്ഞിൻ്റെ പഠിത്തത്തെ ബാധിക്കാം. പകൽ സമയങ്ങളിൽ കുഞ്ഞ് കിടന്ന് ഉറങ്ങാം.
പിന്നെ കിടക്കയിൽ മുള്ളുന്നതിനും ഇതിനൊരു കാരണമായിട്ട് കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ അഡിനോയിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി കാരണം കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇവാലുവേഷൻ ഈ പറഞ്ഞ കേസുകളിലെല്ലാം നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളുമായി സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി എല്ലാം എടുക്കുമ്പോൾ തന്നെ നമുക്ക് അഡിനോയിഡ് എന്നുള്ളൊരു പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് എങ്ങനെ നമുക്ക് തെളിയിക്കാൻ പറ്റും? ഇതിൻ്റെ 2 രീതിയാണുള്ളത്. ഒന്നുകിൽ കുഞ്ഞിനെ എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേ സോഫ്റ്റ് ടിഷ്യൂ ലാറ്ററൽ നെക്ക് വ്യൂ എന്ന് പറയുന്ന ഒരു എക്സ്റേ എടുക്കാം, അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാം. എൻഡോസ്കോപ്പി ചെയ്യുന്നതാണ് ഏറ്റവും നമുക്ക് നല്ല രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് അതിനെ കണ്ട് മനസ്സിലാക്കാനും രക്ഷിതാക്കളെ കാണിച്ച് മനസ്സിലാക്കാനും പറ്റുന്നത് എൻഡോസ്കോപ്പി ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളും എൻഡോസ്കോപ്പി ചെയ്ത് കിടന്ന് തരാറില്ല. OPD വെച്ച് തന്നെ ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ കിടന്നു തരണമെന്നില്ല. അങ്ങനെ നമ്മൾ എക്സ്റേ എടുത്ത് ഇതിനെ ഡയഗ്നോസ് ചെയ്യും. ഇതിനെ ഡയഗ്നോസ് ചെയ്ത നിമിഷം മുതൽ നമ്മളെ ശരിക്കും ഈ രോഗാവസ്ഥയെപ്പറ്റി രക്ഷിതാക്കളെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായാൽ മാത്രമേ ഇതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലാ രക്ഷിതാക്കളും വളരെ ടെൻഷൻ കൂടുതലുള്ള കണ്ടീഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ അവരെ ഇതിൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനെ ട്രീറ്റ്മെൻറ്റായിട്ട് 2 രീതിയിലാണുള്ളത്. മെഡിക്കൽ മാനേജ്മെൻ്റ് ഉണ്ട്, സർജിക്കൽ മാനേജ്മെൻ്റ് ഉണ്ട്. ആദ്യം തന്നെ എല്ലാവരും സർജിക്കൽ മാനേജ്മെൻറ്റിലോട്ട് പോകാറില്ല. മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് അലർജി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റി ഹിസ്റ്റമിൻസ് കൊടുക്കാം. ഈ മ്യൂക്കസ് സെക്രീഷൻസ് മൂക്കളെയൊക്കെ കുറയ്ക്കാൻ വേണ്ടി ആൻറ്റി ഹിസ്റ്റമിൻസ് കൊടുക്കാം. പിന്നെ മൂക്കിൻ്റെ അകത്തുള്ള തൊലികൾക്കുള്ള ഇൻഫ്ലമേഷൻ അഡിനോയിഡിൻ്റെ സൈസ് കുറയ്ക്കാൻ വേണ്ടി സ്റ്റിറോയിഡ് നേസൽ സ്പ്രേസ് കൊടുക്കാം. ഇതെല്ലാം കൊടുത്ത് നമുക്ക് മന്ത്ലി പേഷ്യൻറ്റിനെ റീഅസസ് ചെയ്ത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഒരു 3 മുതൽ 4 മാസം വരെ മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊടുത്ത് ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാണുന്നില്ല, സിംറ്റംസ് എല്ലാം വെർസൺ ചെയ്യുവാണെങ്കിൽ ഇതിനെ സർജിക്കൽ മാനേജ്മെൻറ്റിലോട്ട് പോകാം. സർജിക്കൽ മാനേജ്മെൻറ്റ് നമുക്ക് 3 രീതിയിലാണ് ഉള്ളത്. പഴയ മെത്തേഡായിട്ടുള്ള ക്യൂററ്റിംഗ് മെത്തേഡ് ഉണ്ട്, പിന്നെ ഉള്ളത് ഡിബ്രൈഡ്മെൻറ്റ് യൂസ് ചെയ്തിട്ടുള്ളതുണ്ട്, കോബ്ലേഷൻ ടെക്നോളജി ഉണ്ട്. ഇതിന് ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. എന്നിരുന്നാലും സർജിക്കൽ മാനേജ്മെൻറ്റിലൂടെ നമുക്ക് അഡിനോയിഡ് നീക്കം ചെയ്യുകയും ഇതിന് ശേഷവും ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യാം. ഇതൊരു ക്യാൻസറോ അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നമോ ഒന്നുമല്ല. ഇതിനെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് ഒരു 90 മുതൽ 95% വരെ നീക്കം ചെയ്താലും ഇത് പിന്നെയും ചെറുതായിട്ടൊക്കെ കിളിച്ച് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാളത്തേക്കും കൂടെ തുടരേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നിന്ന് നമുക്ക് കുഞ്ഞിനൊരു ഈ സിംറ്റംസിനെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ കുഞ്ഞിന് നല്ലൊരു ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കും. അപ്പം ഇത്രയും ചെറിയൊരു കാര്യം, അഡിനോയിഡ് എന്ന് പറയുന്ന ചെറിയൊരു കാര്യം ഇത്രയും രീതിയിലാണ് കുഞ്ഞുങ്ങളെ അഫക്റ്റ് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഡിസ്കഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.